പതിനെട്ട് പത്തൊൻപത് ഇരുപത് തീയതികളിലായി, സെപ്റ്റംബർ മാസം പതിനെട്ട് പത്തൊൻപത് ഇരുപത് തീയതികളിലായി ഒരു വർഷത്തിലധികം ആയി വാക്സിനേഷൻ എടുക്കാത്ത വളർത്തു നായകളുടെ വാക്സിനേഷൻ റെഗുലറായി നടക്കുന്നത് തന്നെയാണ്. പക്ഷേ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ഈ മൂന്ന് ദിവസവും നിർബന്ധമായി ചെയ്യണം എന്ന നിലയിൽ 15 വെറ്റിനറി ഹോസ്പിറ്റലുകൾ തിരുവനന്തപുരം നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. 15 വെറ്റിനറി ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സെപ്റ്റംബർ 18, 19, 20 തീയതികളിലായി രാവിലെ 7 മണി മുതലുള്ള വാക്സിനേഷൻ ക്യാമ്പിന്റെ ഭാഗമായി നമ്മുടെ നഗരവാസികൾ വീട്ടിലുള്ള വളർത്തു നായകളെ കൊണ്ടുവന്ന്, ഒരു വർഷത്തിലധികമായി വാക്സിൻ എടുക്കാത്ത വളർത്തു നായകളെ കൊണ്ടുവന്ന് അവരെ മുഴുവൻ വാക്സിനേറ്റ് ചെയ്യിപ്പിക്കണം എന്ന നിർദ്ദേശമാണ്, തീരുമാനമാണ് നഗരസഭ എടുത്തിട്ടുള്ളത്. അന്നേ ദിവസം തന്നെ വീട്ടിൽ വളർത്തുന്ന വളർത്തു നായകളുടെ വാക്സിനേഷനും അതുപോലെ തന്നെ അവർക്ക് ലൈസൻസ് വിതരണവും നടത്താൻ വേണ്ടി നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നിർബന്ധമായി നമ്മുടെ നഗരത്തിലെ മുഴുവൻ വീടുകളിലുമുള്ള വളർത്തു നായകളുടെ കാര്യത്തിൽ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം. മുഴുവൻ നഗരവാസികളും ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കണം എന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ 18, 19, 20 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പയിന് പുറമെ എല്ലാ ദിവസവും സാധാരണ വെറ്റിനറി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വാക്സിനേഷനും ലൈസൻസ് വിതരണവും നിലവിൽ നടക്കുന്നത് പോലെ തന്നെ നടക്കുന്നുണ്ട് എന്ന കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ക്യാമ്പയിൻ എന്നുള്ള നിലയിൽ തന്നെ രാവിലെ ജോലിക്ക് പോകുന്നവർ, മറ്റ് വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾക്കെല്ലാം രാവിലെ അവരുടെ ജോലി സ്ഥലത്തേക്ക് പോകുന്നതിന് മുൻപ് 7 മണിക്ക് ഈ വെറ്റിനറി ഹോസ്പിറ്റലിലെത്തി വാക്സിനേഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നിലയിലാണ് ഇപ്പോൾ നമ്മുടെ സംവിധാനം നമ്മൾ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, സെപ്റ്റംബർ മാസം 25 മുതൽ നവംബർ മാസം 1 വരെ എടുത്തുകൊണ്ട് നഗരത്തിലെ 100 വാർഡുകളിൽ 4 ടീം തിരിഞ്ഞുകൊണ്ട്, ആ 4 ടീം എന്ന് പറയുന്നത് ഒരു വെറ്റിനറി ഡോക്ടറും 2 ഡോഗ് ക്യാച്ചർമാരും ഉള്ള 4 ടീമുകളായി ആക്കിക്കൊണ്ട് 100 വാർഡുകളിലും തെരുവ് നായകളുടെ വാക്സിനേഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേക്ക് വേണ്ടി 10,000 വാക്സിൻ നിലവിൽ വാങ്ങിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ നഗരസഭ ആരംഭിച്ചു കഴിഞ്ഞു. 2 ദിവസത്തിനകം ആ വാക്സിൻ നഗരസഭയ്ക്ക് ലഭിക്കും എന്ന നിലയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നിലവിലുള്ളത്. അപ്പോൾ അത്തരത്തിൽ 100 വാർഡുകളിലും ഒരു ടീമിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വെറ്റിനറി ഡോക്ടറും അതുപോലെ തന്നെ 2 ഡോഗ് ക്യാച്ചേഴ്സും ഉണ്ടാകും. ഈ 4 ടീമും 100 വാർഡുകളിലും എത്തിപ്പെടുന്ന നിലയിലേക്കാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഒരു ദിവസം ഒരു വാർഡിൽ പോകുന്ന സമയത്ത് ഒരു പക്ഷേ എല്ലാ തെരുവു നായകളെയും വാക്സിനേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഈ വാഹനവും ഈ സംവിധാനവും ഒക്കെ കാണുമ്പോൾ തെരുവു നായകൾ പലപ്പോഴും ഓടിപ്പോകുന്നൊരു സാഹചര്യം ചില സ്ഥലത്തെങ്കിലും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരു ടീം ഒരു ദിവസം 3 വാർഡിൻ്റെ പരിധിയിലാണ് സഞ്ചരിക്കുക. അപ്പോൾ 25 ടീം 1, ഒരു ഉദാഹരണം പറഞ്ഞാൽ അതിനൊരു റൂട്ട് മാപ്പ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ റൂട്ട് മാപ്പ് ഇന്നിവിടെ എല്ലാവർക്കും നൽകും, അത് പ്രസിദ്ധപ്പെടുത്തും. 25 ആരംഭിക്കുന്ന ടീം 1 അവർ കഴക്കൂട്ടം ചന്തവിള കാട്ടായിക്കോണം വാർഡിലും, ടീം 2 കുടപ്പനക്കുന്ന് പാതിരപ്പള്ളി ചെട്ടിവിളാകം വാർഡിലും, ടീം 3 ഒടുങ്ങാനൂർ PTP പാങ്ങോട് വാർഡിലും, ടീം 4 കോട്ടപ്പുറം വിഴിഞ്ഞം ഹാർബർ വാർഡിലും എന്ന നിലയിലേക്കാണ് 3 വാർഡ് കേന്ദ്രീകരിച്ചായിരിക്കും ഒരു ദിവസത്തെ അവരുടെ വാക്സിനേഷൻ, തെരുവു നായകളുടെ വാക്സിനേഷൻ നടക്കുക. ഈ ടീം 1 തന്നെ ടീം 2 പോയ 3 വാർഡുകളിൽ മറ്റേതെങ്കിലും ഒരു ദിവസം സഞ്ചരിക്കുന്ന നില വരും. അങ്ങനെ ഒരു ടീം ശരിക്കും പറഞ്ഞാൽ 100 വാർഡുകളിലും വിവിധ ദിവസങ്ങളിലായി സഞ്ചരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വാക്സിനേഷൻ ദിവസങ്ങളിൽ പിടികൂടാൻ കഴിയാത്ത, വാക്സിനേഷൻ നൽകാൻ വേണ്ടി കഴിയാത്ത തെരുവു നായകളെ അവരെ മറ്റ് ദിവസങ്ങളിൽ പോകുന്ന ടീമുകൾ വാക്സിനേറ്റ് ചെയ്യുന്ന നിലയിലേക്ക് വരും. വാക്സിനേഷൻ നടത്തിയതിനു ശേഷം, തെരുവു നായകളുടെ വാക്സിനേഷൻ നടത്തിയതിനു ശേഷം അത് തിരിച്ചറിയുന്നതിനു വേണ്ടി പ്രത്യേക തരത്തിലേക്കുള്ള, തിരിച്ചറിയുന്നതിനു വേണ്ടിയുള്ള മാർക്കിംഗ് നൽകാൻ വേണ്ടി ഈ ABC കമ്മിറ്റിയിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് കണ്ടാൽ വാക്സിനേഷൻ നൽകിയ തെരുവു നായയാണ് എന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഒരു വിസിബിളായിട്ടുള്ള തന്നെ ഒരു തിരിച്ചറിയൽ ഈ നായകൾക്ക് കൊടുക്കാൻ വേണ്ടി കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അത് വിദഗ്ധ അഭിപ്രായം തേടിക്കൊണ്ടാണ് അത്തരത്തിലൊരു മാർക്കിംഗ് കൊടുക്കണം എന്ന നിലയിലേക്ക് തീരുമാനിച്ചിട്ടുള്ളത്. 1 മാസവും 6 ദിവസവും നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി മുഴുവൻ തെരുവു നായകളെയും വാക്സിനേറ്റ് ചെയ്യുന്നതിനു വേണ്ടിയാണ് നിലവിൽ നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. അതിനു പുറമെ അഡോപ്ഷൻ ക്യാമ്പ് തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ തന്നെ 4 മാസങ്ങൾക്ക് മുൻപ് ഒരു അഡോപ്ഷൻ ക്യാമ്പ് നടത്തിയിരുന്നു. ഇനി തുടർന്നും വളരെ സമയബന്ധിതമായി അഡോപ്ഷൻ ക്യാമ്പുകൾ നടത്തുന്നതിനു വേണ്ടി കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അവസാനത്തെ നമ്മുടെ സെൻസസ് പ്രകാരം, 2016 സെൻസസ് പ്രകാരം ഏതാണ്ട് 9,500 തെരുവു നായകൾ ഉണ്ട് എന്നതാണ് നമ്മുടെ കണക്കിലുള്ളത്. അപ്പോൾ
അതിനുശേഷമുള്ള സെൻസസ് 2016 ശേഷം എടുത്തിട്ടില്ല. അടിയന്തരമായി സെൻസസ് എടുക്കുന്നതിന് വേണ്ടി കൂടിയുള്ള തീരുമാനം നിലവിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന്